ഹലോ ഹായ് മൈ ഡിയർ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇറ്റ്സ് മീ നിഷ ഹരിദാസ്. ഇതെന്താണെന്ന് മനസ്സിലായല്ലോ. പാള. പാള എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് പാളയല്ല ഞാൻ എടുത്തിരിക്കുന്നത്. പാളയുടെ ഉള്ളിലൊരു ടിഷ്യൂ പോലത്തെ ഒരു ലെയർ ഉണ്ട്. നമുക്കത് നൈഫ് വെച്ച് ഇങ്ങനെ ചെത്തുമ്പോഴേക്കും ആ ഒരു ലെയർ നമുക്ക് കിട്ടും. നല്ല സ്മൂതായിട്ടുള്ളൊരു സംഭവമാണിത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ആർട്ട് ക്രാഫ്റ്റൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. ഞാനിപ്പോൾ ഇത് വെച്ചിട്ട് ബോട്ടിലായിട്ട് ചെയ്യാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അത് ചെയ്യാൻ പോകുന്നു. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ആക്രിലിക് ഫെവിക്രിൽ കളറല്ല കേട്ടോ. ഞാനിത് ആ തീർന്ന കുപ്പിയില്ലേ ഫെവിക്കോൾ ഒഴിച്ചിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് മിക്സ് ചെയ്ത് വെച്ചേക്കണം. നമുക്കിങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുമ്പോൾ വേണ്ടി വരുമല്ലോ അതിന് വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ കുപ്പിക്ക് ഇങ്ങനെ ഗമ്മ കൊടുത്തിട്ട് അതിൻ്റെ മീതെ ഈ ഒരു കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പാള ഒട്ടിച്ചു കൊടുക്കണം. അതിന് മീതെ വീണ്ടും ഒട്ടിച്ചു കൊടുത്ത് അപ്പോൾ അത് കംപ്ലീറ്റ് ഒട്ടിച്ച് എടുത്തു കഴിഞ്ഞ് നല്ലപോലെ ഉണങ്ങി നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി സംഭവമാണ്. അതിനുശേഷം ഞാൻ ഈ നോർമൽ പെയിൻറ് കൊണ്ട് വരച്ചു കൊടുക്കുകയാണ്. ഞാൻ ഇതുപോലൊരു ഡിസൈനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു മരമാണ്, ഒരു ബ്ലാക്ക് ഷെയ്ഡ് കൊണ്ട് മാത്രമുള്ളൊരു മരം ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ അതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനതിങ്ങനെ വരച്ചു കൊണ്ടിരിക്കുകയാണ്. സൂപ്പറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ പാളയുടെ ടിഷ്യൂ പോലുള്ളൊരു ലെയർ എടുത്തിട്ട് ആണ് ഈ ഒരു സംഭവം. അത് നമുക്ക് എന്തും ചെയ്യാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഒന്ന് പറയാനുള്ളത്, ഇനോമൽ പെയിൻറ് കൊണ്ട് വരച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കണം. ഇനോമൽ പെയിൻറ് കൊണ്ട് വരക്കാൻ നല്ല സുഖമാണ്, നല്ലൊരു രസമാണ് വരക്കാനായിട്ട്. അപ്പോൾ പിന്നെ ഒരു കാര്യം വെച്ചാൽ അത് വാട്ടർ ബേസ്ഡല്ല. അതുകൊണ്ട് ഞാൻ തിന്നറൊക്കെയാണ് ഉപയോഗിക്കുന്നത് ഇതിന് മിക്സ് ചെയ്യാനും ബ്രഷ് കഴുകാനൊക്കെ വേണ്ടിയിട്ട്. അപ്പം അതിൻ്റെ ഒരു ഒത്തിരി സ്മെല്ലുണ്ട്. അത് പറ്റാത്തവർ എന്ത് ചെയ്യണം, ഒരു മാസ്കൊക്കെ വെച്ചിട്ട് വേണം വർക്ക് ചെയ്യാനായിട്ട്. അടുത്ത സ്റ്റെപ്പ് കണ്ടോ, കഴിഞ്ഞു, കംപ്ലീറ്റ് ആയി. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ ചെയ്യാൻ പോകുന്ന അറിയോ, സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയില്ല കാണാനായിട്ട്, നല്ല അടിപൊളി സംഭവമാണ് കേട്ടോ. അപ്പോൾ അതിനുശേഷം ഞാൻ ചെയ്യാൻ പോകുന്നത് റെഡ് എടുത്തിട്ട്, ഇനോമലിൻ്റെ റെഡ് എടുത്തിട്ട് അവിടെയൊക്കെ ഒരു പൂ പോലെ കൊടുക്കാനായിട്ട് നോക്കിയാണ്. അപ്പോൾ ഈ ഒരു ഷെയ്ഡ് കണ്ടോ, പാളയുടെ തന്നെ ഒരു നാച്ചുറൽ ആയിട്ടുള്ളൊരു ഷെയ്ഡ് കാണാൻ പറ്റും നമുക്ക്. അത് കണ്ടോ, ബ്രൗണ്, ഗോൾഡൻ ഇങ്ങനെയൊക്കെ. അപ്പോൾ നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഒരു സംഭവം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പൂ പോലെ അങ്ങനെ കൊടുക്കാമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതിങ്ങനെ കൊടുത്ത് ഫുള്ളായിട്ട് കൊടുക്കും. ആ ഒരു ബ്രാഞ്ചിലൊക്കെ ഇങ്ങനെ കൊടുക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ഒരു ലൈറ്റിൻ്റെ ഒരു ചെറിയ മിസ്റ്റേക്കാണ് ആ നേരത്തെ കണ്ടത്. അപ്പോൾ അത് ഇപ്പോൾ ശരിയാക്കിയിട്ടുണ്ട്. തരാം. ഈ ഒരു സംഭവം ഇങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ നല്ല അടിപൊളിയായിട്ട് വരും. അപ്പോൾ നമ്മുടെ വർക്ക് ചെയ്താൽ കംപ്ലീറ്റ് ആയി. അപ്പോൾ താഴേക്കൊന്നും കൊടുക്കണ്ട കേട്ടോ. താഴെ ഏറ്റവും താഴെ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതേ വർക്ക് ഇവിടെ സൂപ്പറായി വന്നിട്ടുണ്ട്. കണ്ടല്ലോ, അടിപൊളിയായിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ത് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ഒന്ന് പ്രസ് ചെയ്തിട്ട് അതിൽ ഓൾനുള്ള ഒരു ഓപ്ഷൻ കൂടി കൊടുക്കാൻ മറക്കരുത്. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഈ ഒരു വീഡിയോ അടിച്ചു പൊളിച്ച് കാണണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പാളയുടെ അകത്തുള്ള ഒരു ലെയറാണ്, ടിഷ്യൂ പോലുള്ളൊരു ലെയറാണ്. സൂപ്പറാണ് സംഭവം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം വേണം. എൻജോയ് ദിസ് വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടേക്ക് കെയർ. ബൈ ബൈ. സീ യു.